ഒരു വണ്ടി ഡ്രൈവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം പഠിക്കുന്ന സമയത്ത് എല്ലാവർക്കും ഭയങ്കര പേടിയുണ്ടാവും. അപ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാവർക്കും അതൊരു പേടിയുണ്ടാവും. അപ്പോൾ ഈ പേടി എങ്ങനെ മാറ്റിയെടുക്കാം എന്നതിനെ പറ്റിയിട്ട് ഒരുപാട് വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോസൊക്കെ കണ്ടിട്ട് ആളുകൾ പ്രാക്ടീസ് ചെയ്തു, പ്രാക്ടീസ് ചെയ്തിട്ട് പിന്നെ അവരുടെയൊക്കെ പേടി മാറിയിട്ടുണ്ട്. പേടി മാറിയ ആളുകൾ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്, കമൻസായിട്ട് പലരും രേഖപ്പെടുത്തിയിട്ടുണ്ട്, ഒരുപാട് സന്തോഷം. അപ്പോൾ പേടി മാറാൻ പല ട്രിക്കുകളുണ്ട്. ചില ട്രിക്കുകൾ ചിലവർക്ക് കൂടുതൽ ഉപകാരപ്പെടും, എല്ലാവർക്കും ഒരേ ട്രിക്കായിരിക്കില്ല ഉപകാരപ്പെടുക. അപ്പോൾ ഇന്ന് പറയാൻ പോകുന്നത് വളരെ ഡിഫറൻ്റ് ആയ ഒരു ടെക്നിക്കാണ്. ചില ടെക്നിക്കൊക്കെ കേൾക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വളരെ നിസാരമായിട്ട് തോന്നും, ഓ ഇത് ഇത്രേ ഉള്ളൂ അല്ലേ എന്ന് തോന്നും. പക്ഷേ അതുണ്ടാക്കുന്ന റിസൾട്ട് വളരെ വലുതായിരിക്കും. ഇന്ന് ഒരു വണ്ടി പഠിക്കാൻ പോകുന്ന ആൾ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യമാണ് പറയുന്നത്. സാധാരണ പേടിയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഈ കാര്യം പറയുന്നത്. പിന്നെ വണ്ടി കാണുമ്പോൾ തന്നെ കൈയും കാലും വിറക്കുന്ന ആളുകളുണ്ട്. അത്തരം ആളുകൾ ഇങ്ങനെയുള്ള കാര്യം ഒന്ന് ചെയ്തു നോക്കൂ, ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായിട്ടും എന്നെ അറിയിക്കണം. ഇന്ന് ഇപ്പം നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് ഒരു ഓട്ടോമാറ്റിക് വണ്ടിയാണ്. ഈ ഓട്ടോമാറ്റിക് വണ്ടി പഠിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു, അത് ഞാൻ നിങ്ങൾക്ക് ആദ്യം വണ്ടി കാണിച്ചു തരാം. ദാ ഈ ഒരു വണ്ടിയിലാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ദാ പിന്നെ ഈ ഒരു ഓട്ടോമാറ്റിക് വണ്ടി പിന്നെ നിങ്ങൾ പഠിക്കാൻ ആഗ്രഹിക്കുന്നു. ഇതൊരു AMT ആണ്. അപ്പോൾ ഞാൻ ആദ്യം പറയട്ടെ, നിങ്ങൾ പഠിക്കാൻ ആഗ്രഹിക്കുന്നു, നിങ്ങൾക്ക് ഭയങ്കര പേടിയുണ്ട്, നിങ്ങൾക്ക് വണ്ടി കാണുമ്പോൾ തന്നെ പേടിയാവുന്നു. അപ്പോൾ ഈ ഒരു കണ്ടീഷനിൽ നിങ്ങൾക്ക് ഈ വണ്ടി പഠിക്കുകയും വേണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, എങ്ങനെ നമുക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് കഴിയും? അപ്പോൾ ഈ പേടി മാറാൻ വേണ്ടിയിട്ട് ആദ്യം എന്ത് ചെയ്യണം, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പിന്നെ മനസ്സിലാക്കാനുള്ളത്. അപ്പോൾ നിങ്ങൾ പിന്നെ ഇങ്ങനെ ഒരു വണ്ടി പഠിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ആദ്യം ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആരുടെയെങ്കിലും സഹായത്തോടു കൂടിയിട്ട് വണ്ടി പിന്നെ ഒരു നിരപ്പായ സ്ഥലത്ത് എവിടെയെങ്കിലും പിന്നെ കൊണ്ടുവന്ന് തരാൻ വേണ്ടിയിട്ട് പറയുക. ഇനി അങ്ങനെ ഒരു സൗകര്യം ഇല്ലെങ്കിൽ, അതായത് നിരപ്പായ സ്ഥലത്ത് കൊണ്ടുവന്ന് തരാനുള്ള ഒരു സൗകര്യം ഇല്ലെങ്കിൽ, നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി കാർ പോർച്ചിൽ നിന്ന് തന്നെ പിന്നെ പഠിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതായത് ഞാൻ ഈ പറഞ്ഞ കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ കാർ പോർച്ചിൽ നിന്ന് എങ്ങനെ പഠിക്കും? അപ്പോൾ നിങ്ങൾക്ക് തോന്നും കാർ പോർച്ചിൽ വണ്ടി വെച്ചിട്ടുണ്ടാവുമല്ലോ, അപ്പോൾ അവിടെ പോയിട്ട് എങ്ങനെയാണ് പെട്ടെന്ന് ഒരു വണ്ടി പഠിക്കാൻ വേണ്ടിയിട്ട് കഴിയുക? ഇത് വണ്ടി പഠിക്കാൻ വേണ്ടിയിട്ടുള്ള ആദ്യത്തെ സ്റ്റെപ്പാണ് പറയുന്നത്. ഇത് നിങ്ങൾക്ക് കാർ പോർച്ചിൽ നിന്ന് വേണമെന്നുണ്ടെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും, ഒരു ബുദ്ധിമുട്ടുമില്ല. അതുകൂടെ നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ പിന്നെ നിങ്ങളുടെ വീട്ടിൽ വണ്ടിയുണ്ട്, വണ്ടി ഇങ്ങനെ കാർ പോർച്ചിൽ വെച്ചിട്ടുണ്ട്. വണ്ടിയുടെ ചാവി ഇതാ, ചാവി ഇപ്പോൾ എൻ്റെ കയ്യിലുണ്ട്. ഇങ്ങനെ നിങ്ങൾ വണ്ടിയുടെ ചാവി എടുക്കുക. ചാവി എടുത്തതിന് ശേഷം ആദ്യം ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വണ്ടി ലോക്കും അൺലോക്കും ചെയ്യേണ്ടത് എങ്ങനെയെന്ന് മനസ്സിലാക്കണം. വളരെ സിമ്പിളായിട്ട് ആർക്കും മനസ്സിലാവുന്ന കാര്യമേ ഉള്ളൂ. പിന്നെ വണ്ടിയുടെ പിന്നെ ചാവി നോക്കിക്കഴിഞ്ഞാൽ ഇതാ ഇവിടെ കണ്ടില്ലേ, ഇവിടെ രണ്ട് പിന്നെ ബട്ടൺ നിങ്ങൾക്ക് കാണാം. ഇതൊന്ന് അൺലോക്ക് ബട്ടണാണ്, ഇത് ലോക്ക് ബട്ടണാണ്. ഇത് ചിലപ്പോൾ ചില ആളുകൾക്ക് കൺഫ്യൂഷൻ ഉണ്ട് എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. എന്താണ് ഇതിലൊരു കൺഫ്യൂഷൻ ഉള്ളത്? ഇത് നിങ്ങൾ നോക്കുക. ഇത് പിന്നെ ഈ ഒരു പൂട്ട് ഇവിടെ ഓപ്പൺ ആയിട്ടാണ് കാണുന്നത് അല്ലേ. ഈ ഒരു ലോക്ക് ഇവിടെ ഓപ്പൺ ആയിട്ടുണ്ട്. ഇതിൻ്റെ സിമ്പൽ നിങ്ങൾ നോക്കിയേ, ഇത് ഓപ്പൺ ആയിട്ടാണ് കാണുന്നത്, ഇത് ക്ലോസ്ഡ് ആയിട്ടാണ്. ഓപ്പൺ ആയിട്ട് കാണുന്നത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഓപ്പൺ ആവും വണ്ടി, ലോക്ക് ഓപ്പൺ ആവും. ഇത് ലോക്ക് ക്ലോസ് ആക്കാനാണ്. അപ്പോൾ അത് കൺഫ്യൂഷൻ ഇല്ലല്ലോ. ഇത് ഒരുപാട് ആളുകൾ കമൻറ്റ് ഇട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇത്ര ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. കണ്ടില്ലേ, ഇത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി പിന്നെ അൺലോക്ക് ആവും. ഇതാ ഇത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ലോക്കാവും. സൗണ്ട് കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതാ ലോക്ക് ആവുന്നതിന് ഒരു പ്രൈസാണ് സൗണ്ട് ഉള്ളത്, അൺലോക്ക് ആവുന്നതിനോ ഇല്ല, രണ്ട് പ്രാവശ്യം സൗണ്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഈ വണ്ടി അൺലോക്ക് ചെയ്തു. ആദ്യത്തെ സ്റ്റെപ്പ് ഇതാണ്, ഒരു വണ്ടി അൺലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ പഠിക്കണം. അത് വളരെ ഈസി ആയിട്ട് നിങ്ങൾ പഠിച്ചു. ഇപ്പോൾ ഇനി ഇതിൽ കൺഫ്യൂഷൻ ഒന്നുമില്ല. ഇനി അൺലോക്ക് ആയ വണ്ടി നിങ്ങൾ ചെയ്യേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഡോറ് തുറക്കണം. ഡോറ് തുറക്കാൻ വേണ്ടിയിട്ട് എങ്ങനെ ചെയ്യാം? വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ ഡോറ് തുറക്കാം. ഇതാ ഇങ്ങനെ ഡോറ് തുറന്നു. അപ്പോൾ ഡോറ് തുറക്കുന്ന സമയത്ത് പല ആളുകളും ശ്രദ്ധിക്കാത്ത കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ എവിടെയെങ്കിലും വണ്ടി കാർ പോർച്ചിലൊക്കെ ആയിരിക്കും വെച്ചിട്ടുണ്ടാവുക. അപ്പോൾ ഡോറ് വലിച്ച് ഇങ്ങനെ തുറക്കും, എവിടെയൊക്കെയാണ് ടച്ച് ചെയ്യുന്നതെന്ന് ശ്രദ്ധിക്കില്ല. ഇതാ ഇവിടെ സ്ക്രാച്ച് ആവും, ചിലപ്പോൾ ഇവിടെ സ്ക്രാച്ച് ആവും. ഇതൊക്കെ പലപ്പോഴും കാണാറുണ്ട്. ഡോറ് തുറക്കുന്ന സമയത്ത് വളരെയധികം ശ്രദ്ധിക്കുക. വളരെ പതിയെ ഇങ്ങനെ ഡോറ് തുറക്കുക. ഡോറ് തുറന്ന് ഇങ്ങനെ കൊണ്ടുവരുന്ന സമയത്ത് ഇവിടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്നൊക്കെ നോക്കുക. വളരെ പതിയെ ചെയ്യുക കാര്യങ്ങൾ. ശ്രദ്ധിക്കുക, ഡോറ് തുറക്കുന്ന സമയത്ത് ഇതാ ഇത്ര പുറത്തേക്ക് വരുന്നുണ്ട്. വണ്ടി എവിടെയാണ് വെച്ചിരിക്കുന്നത്, ഇത്ര ഡോറിൻ്റെ ഭാഗം പുറത്തേക്ക് വരുന്നുണ്ട്. ഇവിടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് നോക്കിയിട്ട് വേണം ഡോറ് തുറക്കാൻ വേണ്ടിയിട്ട്. ആദ്യം ഡ്രൈവിങ് പഠിക്കാൻ പോകുന്ന ആളുകളോടാണ് ഇതൊക്കെ പറയുന്നത്. പിന്നെ നല്ല ഡ്രൈവ് ചെയ്യുന്ന ആളുകൾ ഈ വീഡിയോ കാണേണ്ടതേയില്ല. ഞാനിതാ ഡോറ് തുറന്നു. ഇനി ഈ ഡോറ് ഇതാ ഇവിടെ ഞാനിപ്പോൾ ഇങ്ങനെ തുറന്നു വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അപ്പുറത്തെ സൈഡിലെ ഡോറ് തുറക്കാൻ വേണ്ടി പോവുകയാണ്. അത് തുറക്കുമ്പോഴും നമ്മളെപ്പോഴും ശ്രദ്ധിക്കുക. ഇതാ ഇവിടെ ഇപ്പോൾ ഒരു പിന്നെ തെങ്ങ് ഇവിടെയുണ്ട്.
ഓക്കെ നിങ്ങൾ, ഞാനിതാ പതിയെ ഡോറ് ഇങ്ങനെ തുറക്കാൻ ശ്രമിക്കുന്നു. ഇങ്ങനെ തുറക്കാൻ ശ്രമിക്കുമ്പോൾ ഇതാ ഈ ഒരു ഡോർ ഇപ്പോൾ തുറക്കുന്നില്ല. അപ്പോൾ ഓരോ വണ്ടിയിൽ ഓരോ സെറ്റിങ്സ് ആണ് ഉള്ളത്. എങ്ങനെയാണ് തുറക്കുന്നില്ല എന്ന് മനസ്സിലായത്? ഇതാ ഇതിങ്ങനെ വലിക്കുമ്പോൾ തുറക്കുന്നില്ല. അങ്ങനെ തുറക്കുന്നില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഒന്നുകൂടെ അൺലോക്ക് ചെയ്യുക. ഇതാ ഒന്നുകൂടെ അൺലോക്ക് ചെയ്തു. ഇനി ഇത് വലിച്ചു നോക്കിക്കഴിഞ്ഞാൽ ഇതാ ഇത് തുറക്കുന്നുണ്ട്. അപ്പോൾ കൺഫ്യൂഷൻ ആവണ്ട. ചില ആളുകൾ ഈ ഡോറ് തുറക്കാൻ കിട്ടാതിരിക്കുമ്പോൾ വീണ്ടും വീണ്ടും ഇങ്ങനെ വലിച്ചുകൊണ്ടേയിരിക്കും. സ്റ്റക്കായി എന്നൊക്കെ തോന്നും. എന്തോ പ്രോബ്ലം ആയിട്ടുണ്ട് ഈ വണ്ടിയുടെ പിന്നെ ഡോർ ലോക്ക് കംപ്ലയിൻ്റ് ആണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറയുന്ന ആളുകളുണ്ട്. അപ്പോൾ ഇങ്ങനെ പിന്നെ ഡോറ് തുറക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം കൂടെ അൺലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് തുറക്കും. അങ്ങനെയുള്ള സെറ്റിംഗ് ആണ് വണ്ടിയിലുള്ളത്. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. ഇപ്പോൾ ഇതാ ഈ ഒരു ഡോറ് തുറന്നിട്ടുണ്ട്. അപ്പോൾ രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. ഒന്ന് റൈറ്റ് ഡോറ് തുറക്കുന്ന കാര്യം പറഞ്ഞു, ഒന്ന് ലെഫ്റ്റ് ഡോറ് തുറക്കുന്ന കാര്യം പറഞ്ഞു. ഇപ്പോൾ ഇവിടെ ഉണ്ടാകുന്ന ഒരു കൺഫ്യൂഷനും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു. ഇനി നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതാ ഈ ഒരു ഡോറ് അതേപോലെ തന്നെ ഇതാ ഇങ്ങനെ ഞാനിപ്പോൾ അടച്ചു. ഇനി ഇതാ ഞാനിത് വീണ്ടും തുറക്കുന്നു. നോക്കിയാൽ നിങ്ങൾ, ഞാനിപ്പോൾ ഇത് തുറന്നു വെച്ചു. ഇപ്പോൾ റൈറ്റ് ഡോറും ലെഫ്റ്റ് ഡോറും ഫ്രണ്ട് ഞാൻ തുറന്നു വെച്ചു. ഇനി എന്താ ചെയ്യേണ്ടത് അതും കൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇനി നിങ്ങൾ ചെയ്യാൻ പോകേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വണ്ടിയിലകത്തേക്ക് കയറുക. നോക്കിയാൽ നിങ്ങൾ വളരെ സിമ്പിളായിട്ട് വണ്ടിയിലകത്തോട്ട് കയറാൻ വേണ്ടി പോവുകയാണ്. ഇതാ വണ്ടിയിലകത്തേക്ക് ഞാനിങ്ങനെ കയറിയിരുന്നു. നോക്കിയാൽ നിങ്ങൾ വണ്ടിയിലകത്ത് കയറിയിരുന്നു. ഇങ്ങനെ കയറിയിരുന്ന് കഴിഞ്ഞിട്ട് വേറെ ഒന്നും ചെയ്യാൻ നിൽക്കണ്ട. പെട്ടെന്ന് അവിടെ ഇവിടെ ഒന്നും പിടിച്ച് തിരിക്കാനൊന്നും നിങ്ങൾ പോകണ്ട. നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കുക എന്തൊക്കെയാണ് വണ്ടിയിലകത്തുള്ളതെന്നൊന്ന് നോക്കുക. നോക്കിയിട്ടൊന്ന് പരിചയപ്പെടുക. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാവും. ഇത് ഒരു പിന്നെ കീലെസ് എൻട്രിയുള്ള വെഹിക്കിളാണ്. സാധാരണ ഇപ്പോൾ പിന്നെ മറ്റുള്ള വണ്ടികളിലൊക്കെ ചാവി ഇടുന്നൊരു സ്ലോട്ട് ഇവിടെ ഉണ്ടാവും. അപ്പോൾ ആ ഒരു സ്ലോട്ടിലേക്ക് ചാവി ഇട്ട് തിരിച്ചിട്ടാണ് വണ്ടി സ്റ്റാർട്ട് ചെയ്യുക. നിങ്ങൾ സാധാരണ അങ്ങനെ ആയിരിക്കും കണ്ടിട്ടുണ്ടാവുക. ഓട്ടോമാറ്റിക് വണ്ടിയിൽ പല ടൈപ്പിലാണുള്ളത്. അപ്പോൾ ഇതിൽ പിന്നെ കീലെസ് എൻട്രിയാണ്. അപ്പോൾ കീര ആവശ്യമേ ഇല്ല. ഇതിനകത്ത് കീ ഉണ്ട് കേട്ടോ. അത് ഞാൻ നിങ്ങൾക്ക് മറ്റൊരു വീഡിയോയിൽ കാണിച്ചു തരാം. ഇതിനകത്ത് കീ ഉണ്ട്. പിന്നെ ഇപ്പോൾ നോർമലി കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഇതിനകത്തുള്ള കീ കാണില്ല. ഇത് സ്റ്റാർട്ട് ചെയ്യാൻ വളരെ സിമ്പിളാണ്. ജസ്റ്റ് ഇതാ ഇവിടെ പ്രസ് ചെയ്താൽ മാത്രം മതി. അപ്പോൾ ഇവിടെ എൻജിൻ സ്റ്റാർട്ട് സ്റ്റോപ്പ് ബട്ടൺ എഴുതിയിട്ടുണ്ട്. അത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ വണ്ടി സ്റ്റാർട്ടാവും. അപ്പോൾ നിങ്ങൾ ആദ്യം പിന്നെ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ കുറച്ച് കാര്യം മനസ്സിലാക്കണം. നേരെ പോയി സ്റ്റാർട്ട് ചെയ്യരുത്. ഈ വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ചിലപ്പോൾ വണ്ടി മുന്നോട്ടേക്ക് പോയാലോ, അതൊക്കെ നിങ്ങൾ ആലോചിക്കണം. വെറുതെ പോയി വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പാടില്ലല്ലോ. അപ്പോൾ പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ വണ്ടിയിലിരുന്നതിന് ശേഷം എപ്പോഴും നമ്മുടെ വണ്ടിയുടെ ഹാൻഡ് ബ്രേക്ക് ശ്രദ്ധിക്കുക. ഏറ്റവും ആദ്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഹാൻഡ് ബ്രേക്ക് എൻഗേജ്ഡ് ആണോ എന്ന് നോക്കുക. അപ്പോൾ എൻഗേജ്ഡ് ആണ് എന്ന് പറഞ്ഞാൽ എന്താണ്, ഇത് വലിച്ച് മുകളിലേക്ക് ആക്കിയിട്ടുണ്ടാവും. ഇപ്പോൾ ഇത് മുകളിലേക്കാണുള്ളത്. ഇപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും, ഇത് മുകളിലേക്കാണ് എന്ന് എങ്ങനെ മനസ്സിലാവുകയാണ്. ഞാനത് താഴ്ത്തിയിട്ട് കാണിച്ചു തരാം. ഇതാ ഇപ്പോൾ ഇത് താഴ്ന്നിട്ടാണുള്ളത്, കണ്ടില്ല. മുകളിലേക്ക് എന്ന് പറഞ്ഞാൽ ഇതാ ഇങ്ങനെയാണ്. ഇതാണ് മുകളിലേക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഹാൻഡ് ബ്രേക്ക് ആണ് ഏറ്റവും ആദ്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഹാൻഡ് ബ്രേക്ക് എപ്പോഴും എൻഗേജ്ഡ് ആക്കി വെച്ചിരിക്കണം. അപ്പോൾ എൻഗേജ്ഡ് ആക്കിയിട്ടില്ലെങ്കിൽ നിങ്ങൾ എൻഗേജ്ഡ് ആക്കണം. എൻഗേജ്ഡ് ആക്കുകയാണെങ്കിൽ മുകളിലേക്ക് വലിക്കുക എന്നുള്ളതാണ്. ഇനി ഇത് എൻഗേജ്ഡ് ആക്കിയ ഹാൻഡ് ബ്രേക്ക് എങ്ങനെ റിലീസ് ചെയ്യണം? ഇതാ മുകളിലേക്ക് ഇങ്ങനെ കൈകൊണ്ട് വലിക്കുക, എന്നിട്ട് ഇങ്ങനെ പ്രസ് ചെയ്യുക. ഇതാ ഇങ്ങനെ വിടുക. അപ്പോൾ റിലീസായി. വലിക്കാൻ എന്ത് ചെയ്യണം? എൻഗേജ്ഡ് ആക്കാൻ ഒന്നുമില്ല, ജസ്റ്റ് ഇങ്ങനെ വലിച്ചാൽ മതി. പക്ഷേ റിലീസ് ചെയ്യാനോ, വലിച്ച് പിടിക്കാൻ മുകളിലേക്ക്, എന്നിട്ട് ഇതാ ഈ ഒരു വിരലുകൊണ്ട് ഇങ്ങനെ ഇവിടെ പ്രസ് ചെയ്യുക, താഴ്ത്തുക. കഴിഞ്ഞില്ലേ? ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് എൻഗേജ്ഡ് ആക്കിയിരിക്കണം. ഇത് എന്തിനാ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ സേഫ്റ്റി ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് അല്ലേ. നമ്മൾ എന്തെങ്കിലും പഠിക്കാൻ ശ്രമിച്ചിട്ട് നമുക്ക് അപകടമൊന്നും ഉണ്ടാവാൻ വേണ്ടി പാടില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇത് എൻഗേജ്ഡ് ആക്കി വെക്കണമെന്ന് പറയുന്നത്. ഇത് എൻഗേജ്ഡ് ആക്കി വെച്ച് കഴിഞ്ഞാൽ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു കാരണവശാലും വണ്ടി മുന്നിലേക്ക് പോകില്ല. കാരണം നിങ്ങൾ ടയറ് ലോക്ക് ചെയ്ത് കഴിഞ്ഞു, ബാക്ക് ടയറ് നിങ്ങൾ ലോക്ക് ചെയ്തു. ആ ലോക്കാണ് ഇവിടെ നിങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ട് ഇത് എൻഗേജ്ഡ് ആക്കിയിട്ടുണ്ടെങ്കിൽ ഒരു പേടിയും വേണ്ട, ഒന്നും സംഭവിക്കില്ല. പക്ഷേ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങളുടെ വണ്ടി നല്ല കണ്ടീഷൻ ഉണ്ടായിരിക്കണം, ഹാൻഡ് ബ്രേക്ക് വർക്കിംഗ് ആയിരിക്കണം. അപ്പോൾ അങ്ങനെയുള്ള വണ്ടിയിൽ മാത്രമേ എപ്പോഴും പഠിക്കാൻ വേണ്ടിയിട്ട് പാടുള്ളൂ. എപ്പോഴും വണ്ടി പഠിക്കുന്ന ആളുകൾ പിന്നെ ഏറ്റവും പഴയ വണ്ടിയിൽ പഠിക്കുന്ന കാണാറുണ്ട്. പഴയ വണ്ടിയിൽ പഠിക്കുന്നത് തെറ്റ് എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ പഴയ വണ്ടി ആണെങ്കിൽ പോലും ആ വണ്ടി നല്ല കണ്ടീഷനുള്ള വണ്ടി ആയിരിക്കണം. പിന്നെ കണ്ടീഷൻ ഇല്ലാത്തൊരു വണ്ടിയിൽ പഠിക്കരുത്. അങ്ങനെ പഠിക്കുമ്പോൾ അപകടങ്ങൾ ഉണ്ടാവും, നിങ്ങൾക്ക് കൃത്യമായിട്ട് പഠിക്കാനും കഴിയില്ല. അപ്പോഴും നല്ല വണ്ടിയിൽ പഠിക്കുക, നല്ല കണ്ടീഷനുള്ള വണ്ടിയിൽ നിങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇപ്പോൾ ഞാൻ ഹാൻഡ് ബ്രേക്കിൻ്റെ കാര്യം പറഞ്ഞു. ഇനിയിപ്പോൾ ഹാൻഡ് ബ്രേക്ക് എൻഗേജ്ഡ് ആക്കി വെച്ചു എന്ന് നിങ്ങൾ വിചാരിക്കാം. അതിനുശേഷം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഗിയറാണ്. അപ്പോൾ ഇത് ഗിയർ ലിവറാണ്. ഗിയർ ലിവറിൽ പിന്നെ നോക്കിക്കഴിഞ്ഞാൽ കുറേ കാര്യങ്ങൾ ഇവിടെ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ഇവിടെ ആറ് നെയ്തിട്ടുണ്ട്, എൻ നെയ്തിട്ടുണ്ട്, ഡി നെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ എന്ന് പറഞ്ഞാൽ ന്യൂട്രൽ ആണ്.
അപ്പം നമ്മളെപ്പോഴും ന്യൂട്രലിൽ വെച്ചിട്ടായിരിക്കണം സ്റ്റാർട്ട് ചെയ്യേണ്ടത്. ഇതാ എന്നിലെ ഒരു പിന്നെ മോഡ് നിങ്ങൾക്ക് ഇവിടെ കാണാം, അതിലാണ് ഇപ്പോൾ ഇത് വെച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ അത് മാറ്റണമെന്നുണ്ടെങ്കിൽ അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും വലിച്ചാൽ മതി, അതൊക്കെ നമുക്ക് പിന്നീട് പറയാം. അപ്പോൾ എന്നിലാണോ എന്ന് നിങ്ങൾ നോക്കുക. ഇപ്പോൾ എന്നിലാണ് വെച്ചിരിക്കുന്നത്, നോക്കി നിങ്ങളിത് എന്നിൻ്റെ നേരെയാണ് ഈ ഒരു ഗിയർ ലിവർ ഉള്ളത്, അങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കുക. ഇപ്പോൾ ന്യൂട്രലുണ്ട്, ഈ ന്യൂട്രലുള്ള സമയത്ത് നമുക്ക് ധൈര്യത്തിൽ വണ്ടി സ്റ്റാർട്ട് ചെയ്യാം. ഇനി പിന്നെ ഈ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ മറ്റൊരു കാര്യം കൂടെ നിങ്ങൾ ശ്രദ്ധിക്കണം. നമ്മുടെ ബ്രേക്കും അതേപോലെ തന്നെ ആക്സിലറേറ്ററും നിങ്ങൾ നോക്കുക. ഓട്ടോമാറ്റിക് വണ്ടി ആയതുകൊണ്ട് തന്നെ ഇവിടെ ക്ലച്ച് നിങ്ങൾക്ക് കാണാൻ കഴിയില്ല, ഇവിടെ നിങ്ങൾക്ക് ബ്രേക്കും ആക്സിലറേറ്ററും മാത്രമേ കാണാൻ പറ്റൂ. ഇതാണ് ബ്രേക്ക്, നമ്മൾ മെയിനായിട്ട് ഇങ്ങനെ ചവിട്ടുന്ന ബ്രേക്കാണ്. അപ്പോൾ ഇത് ആക്സിലറേറ്ററാണ്. അപ്പോൾ നമ്മളെപ്പോഴും വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ ബ്രേക്ക് ഇങ്ങനെ ചവിട്ടി പിടിച്ചിരിക്കണം കാലുകൊണ്ട്. നോക്കി നിങ്ങൾ, ഞാനിങ്ങനെ ചവിട്ടി പിടിച്ചു, ചവിട്ടി പിടിച്ചാൽ മാത്രമേ ഇത് സ്റ്റാർട്ട് ആവുകയുള്ളൂ. അതൊരു സേഫ്റ്റി ഫീച്ചറാണ് ഈ വണ്ടിയിലുള്ളത്. അപ്പോൾ പിന്നെ ബ്രേക്ക് ഞാനിങ്ങനെ ചവിട്ടി പിടിച്ചു, ചവിട്ടി പിടിച്ചിട്ട് ഇത് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നു. നിങ്ങൾ നോക്കുക, ബ്രേക്ക് ഞാനിങ്ങനെ ചവിട്ടി പിടിച്ചിട്ടുണ്ട്, വണ്ടിയുടെ ഡോറ് തുറന്നിട്ടുണ്ട്. നിങ്ങൾ നോക്കിയാൽ ഇതാ രണ്ട് ഡോറും ഇങ്ങനെ തുറന്നിട്ടുണ്ട്. ആ ഒരു സമയത്താണ് നമ്മൾ ഇത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നത്. ഇതാ ബ്രേക്ക് ഇങ്ങനെ ചവിട്ടി പിടിച്ചു, ഞാനിത് ഇത് പ്രസ് ചെയ്യുന്നു. നിങ്ങൾ നോക്കിയേ എങ്ങനെയാണെന്ന്, ഇതാ പ്രസ് ചെയ്ത് പ്രസ് ചെയ്യുമ്പോൾ വണ്ടി സ്റ്റാർട്ടായി. ബ്രേക്ക് ഇതാ കുറച്ചൊന്ന് താഴത്തോട്ട് പോയി, അത് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ബ്രേക്ക് കുറച്ചിങ്ങനെ താഴത്തോട്ട് പോകുന്ന പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യും. ഇനി ഞാനെന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബ്രേക്കിൽ നിന്ന് പതിയെ കാലെടുക്കുകയാണ്. ഇതാ പതിയെ കാലെടുത്തു, കാലിത താഴെ വെച്ചു. ഇവിടെ നിങ്ങൾ നോക്കിയേ, ഇവിടെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇതാ ഇവിടെ എന്ന് കാണും, അതായത് വണ്ടി ന്യൂട്രൽ മോഡിലാണുള്ളത്. അപ്പോൾ ഇവിടെ കുറേ ഇൻഡിക്കേഷൻസ് ഉണ്ട്, ഹാൻഡ് ബ്രേക്ക് എൻഗേജ്ഡ് ആണെന്ന് കാണിക്കുന്ന ഇൻഡിക്കേഷൻ, അതേപോലെ പിന്നെ വണ്ടിയുടെ ഡോർ ഓപ്പൺ ആണെന്ന് കാണിക്കുന്നത്, അങ്ങനെ കുറേ ഇൻഡിക്കേഷൻസ് ഉണ്ട്. അതിൻ്റെ കാര്യങ്ങളൊക്കെ വഴിയേ പറയാം. ഇപ്പോൾ പിന്നെ വണ്ടി സ്റ്റാർട്ടിലാണുള്ളത്, നിങ്ങൾ പിന്നെ വേറൊന്നും ചെയ്തിട്ടില്ല, ജസ്റ്റ് വണ്ടി സ്റ്റാർട്ട് ചെയ്തു. ഇങ്ങനെ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക, സ്റ്റാർട്ട് ചെയ്തിട്ട് ഇതാ ബ്രേക്കിൽ നിന്ന് കാലെടുത്തു, വണ്ടി എവിടെയും പോയിട്ടൊന്നുമില്ല. ബ്രേക്കിൽ നിന്ന് പതിയെ കാലെടുക്കണം എപ്പോഴും എടുക്കുന്ന സമയത്ത്. ഇനി നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പതിയെ വണ്ടിയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുക. നോക്കി വണ്ടി സ്റ്റാർട്ട് ചെയ്ത് അവിടെ വെച്ചിട്ടുണ്ട്, സ്റ്റാർട്ട് ചെയ്തിട്ട് വണ്ടിയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി. ഇനി നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഡോറ് അടക്കുക. ഇതാ പിന്നെ റൈറ്റ് ഡോറ് അടച്ചു, ഫ്രണ്ടിലെ റൈറ്റ് ഡോറ് അടച്ചു, ഇതാ ലെഫ്റ്റ് ഡോറും കൂടെ അടക്കുന്നു. നോക്കി നിങ്ങൾ രണ്ട് ഡോറും അടച്ചു. നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തു, വണ്ടി സ്റ്റാർട്ട് ചെയ്ത് വണ്ടിയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക, വണ്ടിയുടെ സൗണ്ട് ശ്രദ്ധിക്കുക. പേടിയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഈ കാര്യം പറയുന്നത്, സൗണ്ട് ശ്രദ്ധിക്കുക. നമ്മളിപ്പം പിന്നെ ബാക്കിൽ സൈഡിൽ പിന്നെ നോക്കുക, സൗണ്ട് എങ്ങനെയാണ് കേൾക്കുന്നുള്ളത്. ഇനി ഫ്രണ്ടിലെ ഭാഗത്തേക്ക് വരിക, ഇവിടെയൊക്കെ നമ്മൾ ശ്രദ്ധിച്ച് നോക്കുക എങ്ങനെയാണ് ആ വണ്ടിയുടെ സൗണ്ട് കേൾക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടി, നമ്മളൊരു വണ്ടി ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് നിർത്തിക്കഴിഞ്ഞാൽ ഇത് ഇങ്ങനെയുള്ള സൗണ്ടുകൾ ഉണ്ടാവും. ആ സൗണ്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നു. നിങ്ങൾ വണ്ടിയുടെ ചുറ്റും ഒന്നിങ്ങനെ നടക്കുന്നു. നടന്നിട്ട് ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം, ഒന്ന് ഇങ്ങനെ കുനിഞ്ഞിരുന്നിട്ട് ഒന്ന് വണ്ടിയുടെ ബാക്ക് ഭാഗമൊക്കെ ഒന്നിങ്ങനെ നോക്കുക. നിങ്ങൾ എന്തിനാണ് നോക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കറിയാം ഈ വണ്ടി നാല് ടയറിലാണുള്ളത് അല്ലേ. അപ്പോൾ ആ സമയത്ത് നാല് ടയറുകൾ നിങ്ങൾ ശ്രദ്ധിക്കുക, അതേപോലെ തന്നെ ഗ്രൗണ്ടിൽ നിന്ന് എത്ര ക്ലിയറൻസ് ഉണ്ട് നോക്കുക. ഞാൻ ഈ ക്ലിയറൻസ് എന്ന് പറയുന്നതായിട്ട് നിങ്ങൾ കൺഫ്യൂഷൻ ആക്കണ്ട, ദാ ഈ ഒരു ഗ്യാപ്പാണ് പറയുന്നത്. ഇതൊക്കെ ഒന്ന് ജസ്റ്റ് നിങ്ങൾ നോക്കുക, എൻ്റെ വണ്ടി എങ്ങനെയാണ് ഉള്ളത്. ഇതാ ഈ നാല് ടയറിലാണ് വണ്ടി ഉള്ളത്. പിന്നെ അടിഭാഗമൊക്കെ ഒന്നിങ്ങനെ നോക്കുക, ഇത്ര ഒരു ക്ലിയറൻസിൽ വണ്ടി ഉണ്ട്. ഈ കാര്യങ്ങൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കുക. ഇപ്പോൾ കാര്യങ്ങൾ നിങ്ങൾ ഏകദേശം ഇതൊക്കെ നോക്കി, ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നോക്കി, വണ്ടിയുടെ ചുറ്റുമൊക്കെ ഒന്ന് നടന്നു. ഒരു മിനിറ്റ് സമയം വണ്ടി ഇങ്ങനെ സ്റ്റാർട്ടിൽ തന്നെ വെക്കുക, ഒന്നോ രണ്ടോ മിനിറ്റ് വെക്കാം, പ്രശ്നമൊന്നുമില്ല. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വീണ്ടും ഡോറ് തുറക്കുക. ഡോറ് തുറന്നു, ഡോറ് തുറന്നിട്ട് ഈ വണ്ടി ഓഫ് ചെയ്യണം. വണ്ടി ഓഫ് ചെയ്യാൻ എന്ത് ചെയ്യണം, വണ്ടിയുടെ അകത്തോട്ട് കയറുക. വണ്ടിയുടെ അകത്തോട്ട് കയറി കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണം, ഇതാ ഇത് വീണ്ടും ഒന്നും കൂടെ പ്രസ് ചെയ്യുക. നോക്കി നിങ്ങൾ ഇതാ പ്രസ് ചെയ്തു, ഇപ്പോൾ വണ്ടി ഓഫായി. അപ്പോൾ നിങ്ങൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പഠിച്ചു, ഓഫ് ചെയ്യാൻ പഠിച്ചു. ഇനി ഇത് ഓട്ടോമാറ്റിക് വണ്ടിയുടെ കാര്യമാണ് പറഞ്ഞത്. കീലെസ് എൻട്രി ഇല്ലാത്ത വണ്ടിയാണെന്നുണ്ടെങ്കിൽ സ്റ്റാർട്ട് ചെയ്യുന്ന രീതി വേറെയാണ്, അത് ഞാൻ നിങ്ങൾക്ക് പിന്നീട് കാണിച്ചു തരാം. ഇനി ചെയ്യാൻ പോകുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വണ്ടിയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുകയാണ്. പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഇതാ ഡോറ് ഞാനിതാ അടക്കുന്നു. ഇപ്പോൾ നിങ്ങൾ വണ്ടി ലോക്ക് അൺലോക്ക് എങ്ങനെ ചെയ്യുന്നതെന്ന് പഠിച്ചു, വണ്ടി പിന്നെ സ്റ്റാർട്ടാക്കുന്ന എങ്ങനെയെന്ന് പഠിച്ചു, സ്റ്റോപ്പ് ചെയ്യുന്ന എങ്ങനെയെന്ന് പഠിച്ചു. വണ്ടിയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുന്നതിന് മുന്നേ മറ്റൊരു കാര്യം കൂടി നിങ്ങൾ ചെയ്യണം. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്താ പിന്നെ വണ്ടിയുടെ ചാവി, ആ ചാവി നിങ്ങൾ കയ്യിലെടുക്കണം. നിങ്ങൾ നോക്കിയേ, എന്താ ഞാൻ ചാവി ഇപ്പോൾ ഇത് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതാ ചാവി ഞാനിപ്പോൾ ഇതാ വണ്ടിയിൽ നിന്ന് എടുത്തു, എടുത്തിട്ട് നമ്മളിതാ പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങിയിട്ട് നിങ്ങൾക്ക് പിന്നെ ചെയ്യാൻ പറ്റിയ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വണ്ടി ലോക്ക് ചെയ്യുക. എങ്ങനെ ലോക്ക് ചെയ്യണം, ഇതാ ഇങ്ങനെ ലോക്ക് ചെയ്തു. അപ്പോൾ നമ്മൾ കുറേ കാര്യങ്ങൾ ഇപ്പോൾ ചെയ്തു. ഇത് വണ്ടി പേടിയുള്ള ആളുകൾ ചെയ്യേണ്ട കാര്യമാണ്. ഇങ്ങനെ പിന്നെ നിങ്ങൾ ആദ്യത്തെ ദിവസം ചെയ്യുക, ഇത്ര കാര്യം ചെയ്യുക. ഇനി
രണ്ടാമത്തെ ദിവസം ഇത് തന്നെ റിപ്പീറ്റ് ചെയ്യുക, മൂന്നാമത്തെ ദിവസവും ഇത് തന്നെ റിപ്പീറ്റ് ചെയ്യുക. പറ്റുമെങ്കിൽ പല സ്ഥലങ്ങളിൽ നിന്നായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. ഇനി നിങ്ങളാരും സഹായിക്കാനില്ലെങ്കിൽ കാർപോർച്ചിൽ നിന്ന് തന്നെ ഇത് ചെയ്താൽ മതി, ഒരു ബുദ്ധിമുട്ടുമില്ല. ശ്രദ്ധിക്കേണ്ട കാര്യം, ഹാൻഡ് ബ്രേക്ക് എൻഗേജ്ഡ് ആക്കിയിരിക്കണം, ഗിയർ എപ്പോഴും ന്യൂട്രലാണോ എന്ന് ശ്രദ്ധിക്കണം. ഇത് നോക്കിയിട്ട് മാത്രമേ നിങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് പാടുള്ളൂ. അപ്പോൾ വണ്ടി പേടിയുള്ള ആളുകൾ ഇത് ഒരു മൂന്ന് ദിവസം ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു പേടി നിങ്ങൾക്ക് മാറിക്കിട്ടും. ഇതൊക്കെ അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ പറയുകയാണ്, ഒരുപാട് പേർക്ക് ഉപകാരപ്പെട്ടിട്ടുള്ള കാര്യമാണ്. ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾ നിങ്ങളുടെ പേടി മാറിയിരിക്കും. തീർച്ചയായിട്ടും എന്നെ കൊണ്ട് ഡ്രൈവ് ചെയ്യാൻ പറ്റുമെന്നുള്ള ധൈര്യം നിങ്ങൾക്ക് കിട്ടും. അതിന് പിന്നീട് കുറേ കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്, അതൊക്കെ നമുക്ക് വഴിയെ പറയാം. അപ്പോൾ എന്തായാലും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നത്, നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും അറിയിക്കുക. അപ്പോൾ വീണ്ടും മറ്റൊരു വ്ലോഗിൽ കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടെ ഞാൻ സജീഷ് ഗോവിന്ദൻ, താങ്ക് യു.